ഹലോ ഗൈസ്, ഞാൻ ബാദുഷ. വെൽക്കം ടു HB Reacts. ഇന്ന് റിയാക്ഷൻ ചെയ്യാൻ വന്നത് ഒരു തമിഴ് മൂവിയുടെ ട്രെയിലറാണ്. ഡ്രാഗൺ. പ്രദീപ് രംഗനാഥനെ നായകനാക്കി അശ്വന്ത് മാരിമുത്തു ഡയറക്റ്റ് ചെയ്യുന്ന മൂവിയാണ്. അപ്പോൾ അതിൻ്റെ ട്രെയിലർ റിയാക്ഷൻ ചെയ്യാം, അതിന് ശേഷം ബാക്കി സംസാരിക്കാം. ஆக்சுவலி எனக்கு பேட் பாய்ஸை ரொம்ப பிடிக்கும். ஏன்னா அந்த மாதிரி ஒரு பாய் ஃப்ரெண்டோட காலேஜ் போகும்போது தான் ரொம்ப கெத்தாக இருக்கும்ல. It's irresponsible, atrocious, reckless nuisance boy of 2018 batch. இந்த இன்ஜினியரிங் ஹிஸ்ட்ரியிலே 48 பேப்பர் அரியர் வச்சவன் எவனுமே இல்லைல்ல. சரி, மொத ஆளா நானே இருந்துட்டு போறேன். இடுப்பாது. என்ன சைட் அடிக்கிறியா? அடிக்கலன்னு சொன்னா பச்சை போய் இந்த ட்ரெஸ்ல நீ ரொம்ப அழகா இருக்க. நீ எவ்வளோ லவ் பண்றன்றத உன் கேஸ்ல காட்டு. இந்த மாதிரி ஓவர ஆட்டம் போட்டீங்கன்னா காலேஜுக்குள்ள உங்க லைஃப் ரொம்ப கெத்தா இருக்கும். ஆனா இந்த காம்பவுண்ட் தாண்டா ஒரு நாய் கூட உங்களை மதிக்காது. எங்ககிட்டே இருந்து காசு வாங்கி அதை வீட்டில் சம்பளம்னு கொடுக்குறியே, உனக்கு வெட்க மயிரே இல்லையாடா? அவன் நம்ம கிடைச்ச வரம்மா, எப்படியாவது அந்த 10 லட்சத்தை நாம விரட்டி கொடுக்கணும். லவ்வரை தான் பார்க்க முடியும், லைஃப் பார்ட்னரை பார்க்க முடியாது. ஏன்னா நீ ஒரு ஃபெயிலியர் ஆகவே. விடுமாச்சா, நான் வாழந்தா எப்பயோ கழட்டி விட்டுருப்பேன். இந்த மாதிரி உங்களை நீங்களே அழிச்சுக்காம லைஃப்ல சக்சஸ்ஃபுல் ஆகிற வழியை பாருங்க. எனக்கு இப்போ 48 பேப்பர் முடிக்கிறதுக்கு இன்ட்ரெஸ்ட் டைமும் இல்லை. எனக்கு இப்போ உடனே சக்ஸஸ்ஃபுல் ஆகும். இதுக்கு ஒரு வழி இருக்குப்பா. என்ன சார்? பட் எனக்கு அது தப்பா ஃபீல் ஆகுது. தப்பு தாண்டா. ஆனா ஒரு தப்பு பண்றதுனால லைஃபே மாறுது. அந்த தப்பு பண்றது தப்பே இல்லை. என்னடாச்சு? அது உங்களுக்கு சொன்னா புரியாது சார். ஏன் அன்பு, இந்த நல்லா படிச்சா நல்ல பையனா இருந்தா பொண்ணுங்களுக்கெல்லாம் பிடிக்கும்னு சொன்னாங்கல்ல, அதெல்லாம் பச்சை பொய் இல்லை. കറക്റ്റ് പറഞ്ഞത്. നല്ല പിള്ളേരൊന്നും പെണ്ണുങ്ങൾക്ക് വേണ്ട, ബാഡ് ബോയ്സിനാണ് പെണ്ണുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. കറക്റ്റ് പച്ചയായ സത്യങ്ങളാണ് പറയുന്നത്. അതൊരു നല്ലൊരു കിടിലൻ ഒരു ഫൺ റൈഡ് തന്നെയാണ്. 21 ഫെബ്രുവരിയിൽ, അതായത് ഓമൈ കടുവളേൻ്റെ ഡയറക്ടറിൻ്റെ അടുത്ത മൂവി. അത് കഴിഞ്ഞിട്ട് അത് തന്നെ ഓമൈ കടുവളെ എന്നെ തെലുങ്കിൽ റീമേക്ക് ചെയ്തത്. അതാണ് രണ്ടാമത് ഡയറക്റ്റ് ചെയ്തത്. മൂന്നാമത്തെ പടം. നല്ലൊരു സെറ്റപ്പ് പടം എന്നാണ് കണ്ടിട്ട്. ഒരു യുവാക്കൾക്കൊക്കെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റൊമാൻറ്റിക് കോളേജ് യൂത്തിനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു പടമാണ്. ഒരു ലവ് ടുഡേ ഒക്കെ കണ്ടില്ല, ആ വൈബിൽ കാണാൻ പറ്റിയൊരു പടമാണ്. എന്തായാലും ഇത് നല്ല രീതിക്ക് കൊളുത്തുന്നതാണ് പടം. പിന്നെ ഈ നടനെ കാണുമ്പോൾ ഒരു ധനുഷ് വൈബുണ്ട്. ഈ പ്രദീപ് രംഗനാഥൻ, ധനുഷിൻ്റെ ഒരു മാനറിസവും പിന്നെ ആ ലുക്സൊക്കെ ധനുഷിൻ്റെ വരുന്നുണ്ട്. മൊത്തത്തിൽ ഒരു ധനുഷ് വൈബുണ്ട് കാണുമ്പോൾ. ധനുഷ് കോളേജ് പയ്യനായിട്ടൊക്കെ അഭിനയിക്കുമ്പോഴൊരു വൈബില്ല, അത് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് ആക്ടിങ് ചെയ്യുമല്ലോ. അപ്പോൾ എന്തായാലും പടം പൊരിക്കുന്നതാണ്. എന്തായാലും ബാക്കി കാര്യങ്ങൾ ഇനി സിനിമ ഇറങ്ങും അറിയാം. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ആണ് ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.